ഹായ് ഫ്രണ്ട്സ്, ഞാനിവിടെ ഈന്തുകൊണ്ടുള്ള ഒരു പുതിയ ഡിഷാണ് തയ്യാറാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ഞാനിവിടെ 1/2 കിലോ ഈന്താണ് എടുത്തിട്ടുള്ളത്. ഈന്ത് നമുക്ക് ആദ്യം പുതർത്തി വെക്കണം. ഒരു അരമണിക്കൂർ പുതർത്തി വെച്ചതിൻ്റെ ശേഷം കഴുകി നന്നായിട്ട് ഊറ്റി വെക്കുക. എന്നിട്ടാണ് പൊടിക്കേണ്ടത്. ഇതിലേക്ക് 1/2 കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. ബീഫ് കൊണ്ടാണ് തയ്യാറാക്കുന്നത്. ബീഫ് ഞാൻ ഫ്രൈ ആക്കാൻ പോവുകയാണ്. അതിന് വേണ്ട സാധനങ്ങളാണ് എടുത്തിട്ടുള്ളത്. ഒരു കുക്കറിലേക്ക് 100 ഗ്രാം ഓയിൽ വെച്ചിട്ടുണ്ട്. 3 വലിയ സവാളയാണ് അരിഞ്ഞിട്ടുള്ളത്. പിന്നെ 4 പച്ചമുളക്, വലിയൊരു സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി, 3 തക്കാളി. ഇതെല്ലാം കൂടി ഞാനൊന്ന് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. കാരണം ബീഫിന് നല്ല വേവുള്ളത് കൊണ്ട് തന്നെ ഒരുപാടൊന്നും വാടണ്ട. പിന്നെ നെക്സ്റ്റ് ഞാൻ ബീഫാണ് ചേർക്കുന്നത്. ബീഫ് ചേർത്തതിൻ്റെ ശേഷം ഞാനിതിലേക്ക് ഒരു ചെറുനാരങ്ങൻ്റെ നീരാണ് ഒഴിച്ച് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് മല്ലിയില, പുതിനയില, കരിവേപ്പ് കൂടി മിക്സ് ചെയ്യുന്നുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് വലിയൊരു സ്പൂണാണ് മുളക് പൊടി ഇടുന്നത്. 1/2 സ്പൂൺ ഉലുവപ്പൊടി, 1 സ്പൂൺ ഉപ്പുപൊടി, 1/4 സ്പൂണ് ബിരിയാണി മസാലപ്പൊടി, 1 സ്പൂൺ പെരുംജീരകപ്പൊടി, വലിയൊരു സ്പൂണ് മല്ലിപ്പൊടി. എല്ലാം കൂടി ഒന്ന് ബീഫിൽ പിടിക്കുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒക്കെ ലോ ഫ്ലെയിമിലാണ് ചെയ്യേണ്ടത്. ഇത് 7 തവണ വിസിൽ വരുന്നത് വരെ വെക്കണം. കാരണം ബീഫിന് നല്ല വേവുള്ളത് കൊണ്ടാണ് കുറച്ച് വെക്കുന്നത്. അതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കുന്നത്. മറ്റേത് അടി പിടിച്ചു പോകും. വെള്ളം ഒഴിച്ചതിന് ശേഷം ഒന്നും കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ ഞാനിപ്പോൾ ചേർക്കുന്നത് 1 സ്പൂണ് മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തതിൻ്റെ ശേഷം കുക്കർ മൂടി വെക്കുക. ഒരു 10 മിനിറ്റ് കഴിയുമ്പോഴേക്കും തന്നെ ഈ ബീഫൊന്ന് റെഡിയായി കിട്ടും. നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനല്ലേ. അടുത്തത് നമുക്ക് ഈന്ത് തയ്യാറാക്കാം. അതിനുവേണ്ടി ഞാൻ പൊടിച്ച് വെച്ചിട്ടുള്ള ഈന്തെടുത്ത് ഒരു പാത്രത്തിലേക്ക് ഇടുന്നുണ്ട്. ഈന്ത് റെഡിയാക്കാൻ വേണ്ടിയിട്ടാണ് വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുള്ളത്. ഒരു 1/2 സ്പൂൺ ഉപ്പ് ഈന്തിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. അത്യാവശ്യം ചൂടുള്ള വെള്ളമാണ് ഇതിലേക്ക് ഒഴിക്കേണ്ടത്. കുറേശ്ശെയായിട്ടാണ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് സ്പൂൺ കൊണ്ട് ഇളക്കി കൊടുക്കുക. കാരണം നല്ല ചൂടുള്ളത് കൊണ്ട് കൈ കൊണ്ട് ഇളക്കാൻ കഴിയില്ല. ആവശ്യത്തിനുള്ള വെള്ളം മാത്രമേ ഒഴിക്കാൻ പറ്റുള്ളൂ. ചൂട് തണിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാനൊന്ന് കൈകൊണ്ട് പൊടി കൊഴിക്കുന്നത് പോലെ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതാ ഇങ്ങനെ. ഇനി ഇതിൽ കുറച്ചും കൂടി വെള്ളം വേണമെങ്കിൽ നോക്കിയിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. ഇത് പ്രസ് ചെയ്തതിന് ശേഷം ഒരു 5 മിനിറ്റ് മാറ്റി വെക്കുക. അതിൻ്റെ ശേഷമാണ് ഞാനിവിടെ ചെറിയൊരു ഉരുളയായിട്ട് എടുത്തിട്ട് ഒന്ന് കൈകൊണ്ട് ഉരുട്ടി കൊടുക്കുക. എന്നിട്ട് ഈ 2 വിരലിൻ്റെ ഇടയിലിട്ടിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെയാണ് ഈന്തപ്പൊടി ഉണ്ടാക്കുന്നത്. ഞാനിങ്ങനെ പ്രസ് ചെയ്യുന്നതിൻ്റെ ഇടയിൽ തന്നെ നേരത്തെ തയ്യാറാക്കാൻ വെച്ചിട്ടുള്ള ബീഫ് റെഡി ആയിട്ടുണ്ട്. ഈന്ത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈന്തുപിടി വെക്കുക എന്നാണ് ഇതിന് പറയുക. ഈ പിടിയാണ് ഇവിടെ റെഡിയാക്കിയിട്ടുള്ളത്. ഞാൻ പറഞ്ഞ ഫ്രൈ തുറന്ന് ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോഴേക്കും
ഈന്ത് റെഡിയാക്കാൻ വേണ്ടിയിട്ട് പുഴുങ്ങിയെടുക്കണം ഈന്ത്. അതിന് വേണ്ടിയിട്ടാണ് വെള്ളം വെച്ചിട്ടുള്ളത്. അതിലേക്കൊരു സ്പൂൺ ഓയിലിട്ട് പിന്നെ ഞാനിവിടെ റെഡിയാക്കി വെച്ച ഈന്തും പൊടി ഓരോന്നായിട്ട് കുറേശ്ശായിട്ട് ഇട്ട് കൊടുക്കണം. കാരണം ഇത് വെള്ളം തിളക്കുന്ന സമയത്ത് ഇങ്ങനെ കുറേശ്ശായിട്ട് ഇട്ട് കൊടുത്തിട്ടില്ലെങ്കിൽ പൊടിഞ്ഞു പോകും. കണ്ടോ, പേപ്പറിലൊക്കെ വെള്ളം നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇങ്ങനെ ഈന്ത് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം തന്നെ നമ്മൾ ഇളക്കി കൊടുക്കരുത്. അത് കുറഞ്ഞ സമയം വെയിറ്റ് ചെയ്യണം. കാരണം ഈന്ത് ഇളക്കിയും കൊണ്ട് നിൽക്കാൻ പാടില്ല. അത് ഇളക്കി കഴിഞ്ഞാൽ പൊടിഞ്ഞു പോകും. ഇത് താനെ ഒന്ന് വെള്ളത്തിൽ നിന്ന് പൊന്തി വരും. ഇതാ കണ്ടില്ലേ, അങ്ങനെ പൊന്തി വന്നാൽ കുറച്ച് വെള്ളം ഒഴിച്ചതിൻ്റെ ശേഷം നമുക്ക് ഈന്ത് മാറ്റി വെക്കാം. അപ്പോഴാണ് ഈന്ത് വെന്തിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാവുക. വെന്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഊറ്റിയിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഞാൻ കുക്കറിൽ വേവിച്ച ബീഫ് ഫ്രൈ ഒരു പാനിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിലേക്കാണ് ഈന്തും പൊടി ഇട്ട് കൊടുക്കുന്നത്. ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. കാരണം ഇപ്പോൾ കുറച്ച് വെള്ളമുണ്ട് ഈ ഫ്രൈയിൽ. ആ വെള്ളം വറ്റുന്നത് വരെ നമുക്ക് എന്ത് ചെയ്യണം, 10 മിനിറ്റ് ലോ ഫ്ലെയിമിൽ മൂടി വെക്കണം. ഇപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞ് നമ്മളിതൊന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. മസാലയൊക്കെ നന്നായിട്ട് ഈന്തിൽ പിടിച്ച് നല്ല ഫ്രൈ രൂപത്തിൽ തന്നെ ആയി വന്നിട്ടുണ്ട്. ഇത് നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ഡിഷാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്താം.